മലപ്പുറത്ത് അതീവ ജാഗ്രതാ നിർദ്ദേശം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ചും ഈ എടപ്പാൾ അടക്കമുള്ള സ്ഥലങ്ങളിൽ വ്യാപകമായി കോവിഡ് കേസുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സാഹചര്യമുണ്ടായി. അതായത് മലപ്പുറം ജില്ല ഒരു സമ്പൂർണ്ണ ലോക്ക്ഡൗണിലേക്ക് പോകുന്നതുപോലെ തോന്നുന്നു. ദേശീയപാത ഒഴികെ മറ്റുള്ള എല്ലാ റോഡുകളും അടക്കിയതടക്കമുള്ള സാഹചര്യത്തിലേക്ക് പോവുകയാണ്. പ്രത്യേകിച്ചും നാല് പഞ്ചായത്തുകൾ കണ്ടെയ്ൻമെന്റ് സോണാക്കി പ്രഖ്യാപിച്ചിരിക്കുന്നു. എടപ്പാൾ വട്ടംകുളം അടക്കമുള്ള പഞ്ചായത്തുകളാണ് ഇപ്പോൾ കണ്ടെയ്ൻമെന്റ് സോണുകളായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. എടപ്പാളിൽ ഇന്നലെ സെന്റിനൽ സർവൈലൻസിന്റെ ഭാഗമായി നടത്തിയ പരിശോധനയിൽ ആരോഗ്യ പ്രവർത്തകരടക്കം രോഗബാധ സ്ഥിരീകരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇതിനെയൊക്കെ തുടർന്നാണ് ഇപ്പോൾ വളരെ ഇപ്പോൾ മലപ്പുറം ജില്ലാ കളക്ടർ മാധ്യമങ്ങളെ കാണുകയാണ്. അതിലേക്ക് ദിസ് ഈസ് എ ടൈം ടു ബി വെരി കെയർഫുൾ ആൻഡ് കുറച്ചും കൂടിയും നമ്മൾ ഒരു സ്വയമായിട്ട് ഇങ്ങോട്ട് നമ്മൾ തന്നെ ഒരു മുൻകൈ എടുത്ത് നടക്കേണ്ടതുണ്ട്. അങ്ങനെയുള്ള ആക്ടിവിറ്റീസ് വേണ്ടി ഒരു ആൾറെഡി ഉള്ള നമ്പേഴ്സ് തന്നെ ഒന്നും കൂടി പറയാൻ പോകുന്നുണ്ട്. ആ നമ്പേഴ്സിലെ വിളിക്കണം. അതുപോലെ എല്ലാ ഹോസ്പിറ്റൽസും സപ്പോസ് ഇഫ് എനി പേഷ്യൻ്റ് ഈസ് അപ്രോച്ചിങ് ദ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ അവർക്ക് ഏതെങ്കിലും സോർ ത്രട്ടോ അല്ലെങ്കിൽ എസ് ആർ സാറി പോലുള്ള ഇൽനെസ്സോ അല്ലെങ്കിൽ എ ആർ ഐ ഇൽനെസ്സോ അല്ലെങ്കിൽ ഐ എൽ ഐ ഇൽനെസ്സോ ഡെങ്കു പോലുള്ള ഇങ്ങനെയുള്ള സിംറ്റംസ് ഉള്ള പേഷ്യൻ്റ് വന്നു കഴിഞ്ഞാൽ അവരും ഇങ്ങോട്ട് റിപ്പോർട്ട് ചെയ്യണം. അത് നമ്മൾ വി ആർ ഗോയിങ് ടു ഇഷ്യൂ എ സ്പെഷ്യൽ ഓർഡർ ഫ്രം ഡി ഡി എം എ സോ ദാറ്റ് ദ ഹോസ്പിറ്റൽസ് വിൽ ബി മാൻഡറ്ററിലി റിപ്പോർട്ടിംഗ് ദാറ്റ് ഇൻഫർമേഷൻ ബാക്ക് ടു മെഡിക്കൽ ടീം ഹിയർ സോ ദാറ്റ് നമ്മൾക്ക് ഏതെങ്കിലും ഒരു ചാൻസ് ഉണ്ടെങ്കിൽ അവിടെ പർട്ടിക്കുലർ ഏരിയ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ട ആവശ്യം ഉണ്ടെങ്കിൽ വി ക്യാൻ ഡു ദ ഡാറ്റ അനാലിസിസ് ആൻഡ് ഫോർകാസ്റ്റ് ഓക്കെ ദീസ് ആർ ദ ടു ഏരിയാസ് ഇറ്റ് മേ ബി എ റിസ്ക് അങ്ങനെയുള്ള ഇൻഫർമേഷൻ കൊണ്ട് നമ്മൾ ആ മലപ്പുറത്ത് അതീവ ജാഗ്രതാ നിർദ്ദേശം. നാല് പഞ്ചായത്തുകൾ കണ്ടെയ്ൻമെന്റ് സോണുകളിലേക്ക് മാറ്റിയിരിക്കുന്നു. ദേശീയപാത ഒഴികെയുള്ള എല്ലാ പാതകളിലൂടെയുമുള്ള ഗതാഗതം മലപ്പുറത്ത് തടയുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. നാല് പഞ്ചായത്തുകൾ കണ്ടെയ്ൻമെന്റ് സോണിലേക്ക് മലപ്പുറത്ത് എത്തിയിരിക്കുന്നു. എടപ്പാൾ, ഒപ്പം തന്നെ ആലങ്കോട്, വട്ടംകുളം, മാറഞ്ചേരി എന്നീ പഞ്ചായത്തുകൾ വളരെ ജാഗ്രതയിലേക്ക് പോകേണ്ട കാര്യങ്ങളിലേക്ക് മാറിയിരിക്കുന്നു. കപ്പൂർ, ആനക്കര പഞ്ചായത്തുകളിൽ അതീവ ജാഗ്രത വേണമെന്ന നിർദ്ദേശവും വന്നിരിക്കുന്നു. അതായത് മലപ്പുറത്തെ നാല് പഞ്ചായത്തുകൾ സമഗ്രമായി ലോക്ക് ചെയ്യുന്ന ഒരു സാഹചര്യം, വളരെ ജാഗ്രത പുലർത്തേണ്ട ഒരു സാഹചര്യം. പ്രത്യേകിച്ചും ഈ സെൻട്രൽ സർവൈലൻസിന്റെ ഭാഗമായി നടത്തിയ പരിശോധനയിൽ സമ്പർക്ക രോഗികൾ, അതായത് 10 പേർക്ക് രോഗം സ്ഥിരീകരിച്ച ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു നടപടിയിലേക്ക് മലപ്പുറം ജില്ലാ ഭരണകൂടം നീങ്ങിയിരിക്കുന്നത്. കളക്ടറുടെ വാക്കുകളിലേക്ക് വീണ്ടും. അത് ഒരു പ്രത്യേകമായിട്ട് ഒരു ഫ്യൂൽ സ്റ്റേഷൻ വി ആർ പ്ലാനിംഗ് ടു ഐഡന്റിഫൈ ദാറ്റ് ആൻഡ് ആ ഫ്യൂൽ സ്റ്റേഷൻ വിൽ ബി ഫങ്ഷനിംഗ് ഫ്രം 7 to 10 PM. Anyway, after 7, in the morning 7, there is no vehicle movement. But to be a safer side, we don't want to create any buthimuttu for people, so we are extending up to 10 p.m. on a fuel station. Idana prathegamaayittu parayanullathu, and also this especially this Ponani taluk, we are specially concentrating to identify in case there is any issues there. And adu anusarichu ella teams um valare active aayittu thane undu. DSO is very actively involved in that, and we are going to complete the next 1000 tests within 2-3 days. That is our expectation time. So this is the general thing I like to tell you. So and also I request all the people of Malappuram to ensure that strictly follow the guidelines of health department and district administration. Idu nammal aagoshikkunna samayam aayittilla, still we are in a not reached the safety zone. സ്റ്റിൽ നമുക്ക് ഒരുപാട് വ്യാപനങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ഇപ്പോഴും ഇല്ല, പക്ഷേ സാധ്യതയുണ്ട്. ഇത് പകർച്ചവ്യാധിയാണതുകൊണ്ട് നമ്മൾ കുറച്ചും കൂടി കെയർഫുൾ ആയിരിക്കണം. സോ അങ്ങനെ വരുന്നതുകൊണ്ട് ഒരിക്കലും ആൾക്കൂട്ടങ്ങൾ ചേരാതിരിക്കുക. അതുപോലെ തന്നെ സൂപ്പർ മാർക്കറ്റ്, ഗ്രോസറി സ്റ്റോഴ്സ് പോകുമ്പോൾ ദയവായിട്ട് ഒരു ഫാമിലി ഉണ്ടെങ്കിൽ ഒരാൾ മാത്രം പോകുക. ഐ ഹാവ് സീൻ മെനി പീപ്പിൾ കമ്മിങ് ആസ് എ ലൈക്ക് 5 people, 6 people, ഇൻക്ലൂഡിങ് 2 years kids. നേർ വരുന്നുണ്ട് ഒരു ജസ്റ്റ് ഒരു പച്ചക്കറി മേടിക്കാൻ വേണ്ടി. അത് അങ്ങനെ പോകാൻ പാടില്ല. നമ്മൾ ജില്ലാക്കൾ വളരെ ഒരു ഏറ്റവും കൂടുതൽ ജനങ്ങൾ ഉള്ള ജില്ലയാണ്. നമ്മളാണ് കുറച്ചും കൂടി നമ്മളുടെ സേഫ്റ്റിയും സുരക്ഷാ ആക്ടിവിറ്റീസിനു വേണ്ടി നമ്മളാണ് കുറച്ചും കൂടി ആക്ടിവിറ്റി ചെയ്യേണ്ടത്. സോ എല്ലാവരും കർശനമായിട്ട്.
മലപ്പുറം ജില്ലാ കളക്ടറാണ് മാധ്യമങ്ങളെ കാണുന്നത്. നാല് പഞ്ചായത്തുകൾ കണ്ടെയ്ൻമെന്റ് സോണുകളായി പ്രഖ്യാപിച്ചിരിക്കുന്നു. വട്ടക്കുളം, എടപ്പാൾ, ആലങ്കോട്, മാറഞ്ചേരി തുടങ്ങിയ പഞ്ചായത്തുകളാണ് ഇപ്പോൾ സമ്പൂർണ്ണ ലോക്ക്ഡൌണിലേക്ക് പോകുന്നത്. ഒപ്പം തന്നെ കപ്പൂർ, ആനക്കര തുടങ്ങിയ രണ്ട് പഞ്ചായത്തുകളിൽ ജാഗ്രതാ നിർദ്ദേശം കൂടിയാണ് ഈ ഘട്ടത്തിൽ ഉള്ളത്. എല്ലാ ജനങ്ങളും ജാഗ്രത പാലിക്കണം. സാമൂഹ്യ വ്യാപനത്തിനുള്ള സാധ്യതകൾ തള്ളിക്കളയാനാകില്ല എന്നാണ് കളക്ടർ സൂചിപ്പിച്ചത്. സൂപ്പർ മാർക്കറ്റുകളിലും മറ്റ് ഷോപ്പിങ്ങിനും മറ്റും പോകുമ്പോൾ സാമൂഹിക അകലം സൂക്ഷിക്കാൻ എല്ലാവരും ബാധ്യസ്ഥരാണ്. ആരോഗ്യവകുപ്പിൻ്റെ നിർദ്ദേശങ്ങൾ, മാനദണ്ഡങ്ങൾ കർശനമായി പാലിക്കണം ഈ രോഗത്തെ തടയാൻ എന്നുള്ള നിർദ്ദേശം കൂടിയാണ് ഈ ഘട്ടത്തിൽ വരുന്നത്. ആരോഗ്യവകുപ്പും ജില്ലാ ഭരണകൂടവും ചേർന്ന് എല്ലാ നടപടികളും സ്വീകരിച്ചിരിക്കുകയാണ്. 5 ആരോഗ്യ പ്രവർത്തകർ കൂടി സമ്പർക്ക വ്യാപനം മലപ്പുറത്തുണ്ടായതിൻ്റെ പശ്ചാത്തലത്തിലാണ് ജാഗ്രത കടുപ്പിക്കുന്നത്. ശക്തമായ ജാഗ്രതയും പരിശോധനയും മലപ്പുറത്ത് ഏർപ്പെടുത്തിയിരിക്കുന്നു. 4 പഞ്ചായത്തുകളെ കണ്ടെയ്ൻമെൻറ് സോണുകളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. വട്ടക്കുളം, എടപ്പാൾ, ആലങ്കോട്, മാറഞ്ചേരി തുടങ്ങി 4 പഞ്ചായത്തുകളാണ് ഇപ്പോൾ ലോക്ക്ഡൌൺ പരിധിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കപ്പൂർ, ആനക്കര തുടങ്ങി 2 പഞ്ചായത്തുകളിൽ കനത്ത ജാഗ്രത വേണമെന്നും ജില്ലാ ഭരണകൂടം അറിയിച്ചിരിക്കുന്നു, കളക്ടർ അറിയിച്ചിരിക്കുന്നു. സ്വാലിക് ചേരിയാണ് മലപ്പുറത്ത് നിന്ന്. സ്വാലിക്, എന്തെല്ലാം നടപടികളാണ് ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്? കളക്ടർ വിശദീകരിച്ച കാര്യങ്ങൾ എന്തെല്ലാമാണ്? ജില്ലയിൽ 12 പേർക്കാണ് സമ്പർക്കത്തിലൂടെ രോഗബാധ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇതിൽ 4 പേരുടെ മാത്രം ഉറവിടമാണ് ഇതുവരെ കണ്ടെത്താൻ കഴിയാതിരുന്നത്. ഇത്തരത്തിൽ വലിയ ഒരു ആശങ്കയുടെ ഇടയില്ലാത്ത വിധം രോഗബാധിതരുടെ അല്ലെങ്കിൽ രോഗം പകരാൻ രോഗമുണ്ടായവരുടെ ഉറവിടം കണ്ടെത്താൻ ജില്ലാ ഭരണകൂടത്തിന് സാധിച്ചിട്ടുണ്ട്. എങ്കിൽ പോലും 4 പഞ്ചായത്തുകൾ, വട്ടംകുളം, എടപ്പാൾ, ആലങ്കോട്, മാറഞ്ചേരി പഞ്ചായത്തുകൾ കണ്ടെയ്ൻമെന്റ് സോണിൽ ഉൾപ്പെടുത്തും. ഇത് ഈ 4 പേരുടെ റൂട്ട് മാപ്പ് വൈകിട്ട് പ്രസിദ്ധപ്പെടുത്തും. അടിയന്തരമായി ചെയ്യേണ്ട കാര്യങ്ങൾ അനൗൺസ്മെന്റായും പ്രാദേശിക മാധ്യമങ്ങൾ ഉപയോഗിച്ചും മറ്റും ബോധവൽക്കരണം നടത്തും. 7 പേരടങ്ങുന്ന 2 സ്ക്വാഡുകൾ ഈ പഞ്ചായത്തുകളിൽ പ്രത്യേക പരിശോധനയ്ക്കായി ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ആദ്യ ലോക്ക്ഡൌൺ കാലയളവിനെ പോലെ കർശന നിയന്ത്രണവും ജാഗ്രതയും നടപ്പാക്കണമെന്ന് ജില്ലാ ഭരണകൂടം സർക്കാരിനോട് ആവശ്യപ്പെടാനും തീരുമാനിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയ സ്രവ പരിശോധനകൾ ഈ ആശുപത്രിയിലെ മുഴുവൻ ജീവനക്കാരുടെയും ഇവിടെ എത്തിയ ആളുകളുടെയും പ്രാഥമികമായി തന്നെ പരിശോധന നടത്താനുള്ള എല്ലാ നടപടികളും പൂർത്തിയായി കഴിഞ്ഞതായും ജില്ലാ കളക്ടർ അറിയിച്ചു. ജോസഫ്, അതായത് ഒരു സമ്പൂർണ്ണ ലോക്ക്ഡൌണിലേക്ക് പോവുകയാണ് മലപ്പുറത്തെ ഈ 4 പഞ്ചായത്തുകൾ എന്നാണോ? അവിടെ കടകൾ തുറക്കുന്നത് സംബന്ധിച്ചുള്ള നിർദ്ദേശങ്ങളൊക്കെ ഏത് നിലയിലാണ്? അവശ്യ സാധനങ്ങൾക്ക് ഷോപ്പുകളും മറ്റും തുറക്കാമോ? അവിടെ ജനങ്ങൾക്ക് പോകാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുമോ? ഇക്കാര്യം കലക്ടർ റിപ്പോർട്ട് നൽകിയിരിക്കുന്നത് ചെറിയ തോതിലുള്ള ഇളവുകൾ ഉണ്ടാവും. വിവാഹത്തിന് 20 പേർ അടങ്ങുന്ന തരത്തിൽ 50 പേർക്കാണ് നിലവിൽ അനുമതിയുള്ളത്. അത് 20 പേരായി ചുരുക്കും. വിവാഹം അതുപോലെ മരണം ഉൾപ്പെടെയുള്ള ചടങ്ങുകൾക്ക് കഴിഞ്ഞ 1 ലോക്ക്ഡൌണിന്റെ സമയത്ത് ആദ്യ ലോക്ക്ഡൌൺ കാലയളവിൽ ഉണ്ടായിരുന്ന കർശനമായ നിയന്ത്രണങ്ങളായിരിക്കും നടപ്പാക്കുക. ഇത്തരത്തിലുള്ള ജാഗ്രതകൾ ഉണ്ടാവും. ഇതിന് ഇത് പാലിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുന്നതിനായി പ്രത്യേക സ്ക്വാഡുകൾ രൂപീകരിക്കും. ഒപ്പം ആളുകളെ അടിയന്തരമായി ചെയ്യേണ്ട കാര്യങ്ങൾ, മാസ്കിന്റെ ഉപയോഗം ഉൾപ്പെടെയുള്ളവർ എത്ര ഗൗരവത്തിൽ ഈ 4 പഞ്ചായത്തിലുള്ളവർ കഴിയണമെന്നത് സംബന്ധിച്ചുള്ള വിശദമായ ബോധവൽക്കരണം നടത്തും. കൂടുതൽ കാര്യങ്ങൾ സംസ്ഥാന സർക്കാരിനോട് കലക്ടർ ആവശ്യപ്പെട്ട റിപ്പോർട്ടിൽ ഇതാണുള്ളത്. പ്രധാനമായും ആദ്യ ലോക്ക്ഡൌൺ കാലയളവിൽ കർശന നിയന്ത്രണം വേണമെന്നാണ് സർക്കാരിനോട് ആവശ്യപ്പെടുന്നത്. ഇനി കൂടുതൽ പ്രദേശങ്ങൾ കണ്ടെയ്ൻമെന്റ് സോണിൽ ഉൾപ്പെടുത്തേണ്ടതുണ്ടോ എന്നത് കൂടി ഈ ഘട്ടത്തിൽ പരിശോധിക്കുന്നുണ്ട്. ഏതായാലും കർശന നിയന്ത്രണമാണ്. കഴിഞ്ഞ 4 ആഴ്ചയായി തന്നെ ഇവിടെ വലിയ നിയന്ത്രണമാണ് ഏർപ്പെടുത്തിയിരുന്നത്. ഇതിന്റെ ഭാഗമായാണ്, ഈ നിയന്ത്രണങ്ങളുടെ ഭാഗമായാണ് സെന്റിനൽ സർവൈലൻസ് പരിശോധന തന്നെ എടപ്പാളിൽ നടക്കുന്നത്. ഈ ആശുപത്രിയിലെ ഡോക്ടർമാർ വലിയ തോതിൽ ആളുകളുമായി ഇടപെട്ടിട്ടുണ്ട്. 100 ജീവനക്കാരുണ്ട്, അഡ്മിറ്റായ രോഗികളുണ്ട്. ദിനം പ്രതി 100 രോഗികൾ എത്തിയിരുന്ന ആശുപത്രി 100 പേരെ ചികിത്സിച്ചിരുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് പേരും ഇവർക്ക് സമ്പർക്കമുണ്ട്. ഇവരെയെല്ലാം എളുപ്പത്തിൽ കണ്ടെത്താമെന്ന ഒരു കാര്യമാണ് കലക്ടർ പങ്കുവയ്ക്കുന്നത്. കാരണം ഇവരുടെ രേഖകളെല്ലാം, വിശദമായ വിവരങ്ങൾ ആശുപത്രി ശേഖരിച്ചു വെച്ചിരുന്നു. അതുകൊണ്ട് അത്തരത്തിലുള്ള ഒരു ആശങ്ക
ആരെയും നിലവിലില്ല. നാല് പേരുടെ ഉറവിടം മാത്രമാണ് ഇനി കണ്ടെത്താനുള്ളത് എന്നാണ് ജില്ലാ കലക്ടർ അറിയിച്ചിട്ടുള്ളത്. ഈ നാല് പേരുടെയും വിശദമായ റൂട്ട് മാപ്പ് തയ്യാറാക്കി വരികയാണ്. ഇത് വൈകിട്ടോടെ പ്രസിദ്ധപ്പെടുത്തും. ജോജസ് സ്വാലിക്ക്, നേരത്തെ നമ്മൾ രാവിലെ ചർച്ച ചെയ്തപ്പോൾ രണ്ടിടം മാത്രമായിരുന്നു പ്രധാനമായും ആശങ്കകളുടെ പട്ടികയിൽ ഉണ്ടായിരുന്നത്, വട്ടക്കുളവും എടപ്പാളും. ഇപ്പോൾ നാല് പഞ്ചായത്തുകളെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒപ്പം തന്നെ സമീപത്തെ കപ്പൂർ, ആനക്കര പഞ്ചായത്തുകൾ കൂടി ജാഗ്രത തുടരണമെന്ന നിർദ്ദേശം വന്നിരിക്കുന്നു. ഏത് സാഹചര്യത്തിലാണ് വിപുലമായ പ്രദേശങ്ങളിലേക്ക് ഈ നിയന്ത്രണം വ്യാപിപ്പിക്കുന്നത്? തീർച്ചയായും വിവിധ മേഖലകളിലുള്ള ആളുകളുടെ പരിശോധനകളാണ് ഈ നടത്തിയത്. സമൂഹ വ്യാപനമുണ്ടോ എന്ന് പരിശോധിക്കുന്നതിനായി ഡോക്ടർമാർ, ഓട്ടോ ഡ്രൈവേഴ്സ്, അതുപോലെ കടകളിലുള്ള ആളുകൾ, ഒപ്പം കണ്ടക്ടർമാർ, ബസ്സിലെ ജീവനക്കാർ തുടങ്ങിയ ആളുകളുടെ പരിശോധനയാണ് ആദ്യഘട്ടത്തിൽ നടത്തിയിരുന്നത്. ഇതിന്റെ പരിശോധനാ ഫലങ്ങളാണ് വരുന്നത്. എടപ്പാളിലെ വളരെ പ്രശസ്തമായ പ്രമുഖ രണ്ട് ആശുപത്രികളാണ് ആശുപത്രികളിലെ ഡോക്ടർമാർക്കാണ് രോഗബാധ സ്ഥിരീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് കൂടിയാണ് സമീപ പഞ്ചായത്തുകളിലെ കപ്പൂരും ആനക്കരയും ഉൾപ്പെടുന്ന, ആലങ്കോട് മാറഞ്ചേരിയും ഉൾപ്പെടുന്ന സമീപ പഞ്ചായത്തുകൾ കൂടി കണ്ടെയ്ൻമെന്റ് സോണിലേക്ക് ഉൾപ്പെടുത്താനുള്ള ഒരു തീരുമാനം ഉണ്ടായിരിക്കുന്നത്. ഈ പ്രദേശങ്ങളിലുള്ള ആളുകൾ പതിവായി ആശ്രയിക്കുന്ന, പ്രാഥമികമായി തന്നെ ആശ്രയിക്കുന്ന ആശുപത്രികളാണ് ഈ രണ്ട് ആശുപത്രികളും. ഇവിടെയുള്ള അഞ്ചു പേർക്കാണ്, അഞ്ച് ജീവനക്കാർക്കാണ്, രണ്ട് ഡോക്ടർമാർക്കും മൂന്ന് നഴ്സുമാർക്കും രോഗം ബാധിച്ചിട്ടുണ്ട്. ഇവരുടെ വിവരങ്ങൾ പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പഞ്ചായത്തുകൾ കൂടി ഉൾപ്പെടുത്താനും വലിയ ജാഗ്രത നിലനിർത്താനും വേണ്ടി ജില്ലാ ഭരണകൂടം ആലോചിച്ചിരിക്കുന്നത്.